രാജർഷയോ വിദു സകാലേന സകാലേ മഹതാ യോഗോ നഷ്ട പരന്തപ. അങ്ങനെ ശിഷ്യപരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യം ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മസംസ്ഥാപകാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കുവാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കുവാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു. ജന്മകർമ്മ മേ ദ്വിദ്യം എവം യോ വിവേത്ത സത്വതഃ തത്വാ ദേഹം പുനർജന്മ നൈവ മാമേതി സോ അർജുനഃ. അർജുന, അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ആഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവൻ ശാശ്വതമായ എന്റെ ലോകത്തിൽ എത്തുന്നു. തദ്വിത്തി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപയോഗസ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനാ സത്വദർശിനഃ. ഒരു സമയം ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ കൃഷ്ണ കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം.
അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് ചാപ്റ്റർ 5 കർമ്മ സന്യാസ യോഗം എന്ന അധ്യായത്തിലൂടെയാണ് പോകുന്നത്. ചർച്ച ചെയ്തിരുന്നത് കർമ്മയോഗം അല്ലെ കൃഷ്ണബോധത്തി പ്രവർത്തനം. ഹരേ കൃഷ്ണ. അഞ്ചാം അധ്യായത്തില് നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? കർമ്മയോഗം സന്യാസത്തേക്കാൾ എളുപ്പവും ശ്രേഷ്ഠവുമാണെന്ന് പറഞ്ഞപ്പോഴ് പ്രവർത്തനങ്ങൾ ഉപേക്ഷിക്കുന്നതിനേക്കാൾ ഫലത്തിൽ ആസക്തിയില്ലാതെ കർത്തവ്യം ചെയ്യുന്നതാണ് ഉത്തമം. പ്രവർത്തിച്ചുകൊണ്ട് തന്നെ, അതായത് കർമ്മം ചെയ്തുകൊണ്ട് തന്നെ ആത്മശുദ്ധി നേടാൻ സാധിക്കും. നമ്മുടെ കർത്തവ്യം ചെയ്യുക, പക്ഷേ എന്തിൽ ആസക്തി വെക്കരുത്? ഫലത്തിൽ ആസക്തി വെക്കരുത്. വിജയവും പരാജയവും ഒക്കെ സമബുദ്ധിയോടെ കാണണം. ആരാണ് യഥാർത്ഥ സന്യാസി? ഇഷ്ട അനിഷ്ടങ്ങളെ അതിജീവിക്കുന്നവനാണ് യഥാർത്ഥ സന്യാസി. ഒരു ജ്ഞാനി ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും എല്ലാവരെയും ഒരേ ആത്മാവായി കാണുന്നു. ആത്മശാന്തി ഉള്ളിൽ നിന്നാണ് ഉണ്ടാവേണ്ടത്. പുറം ലോകത്തിലെ സുഖങ്ങളൊക്കെ താൽക്കാലികമാണ്. യഥാർത്ഥ സന്തോഷം ലഭിക്കുന്നത് ആത്മജ്ഞാനത്തിലും ഭഗവത് ഭക്തിയിലുമാണ്. പിന്നെന്ത് നിയന്ത്രിക്കണം? നമ്മളെ കോപവും ആഗ്രഹവും നിയന്ത്രിക്കണം. ഇന്ദ്രിയങ്ങളും മനസ്സും നിയന്ത്രിക്കുന്നവനാണ് യഥാർത്ഥ യോഗി. കോപം, മോഹം, ആസക്തി ഇവ ആത്മശാന്തിയെ നശിപ്പിക്കും. അതുകൊണ്ട് അതെല്ലാം നിയന്ത്രിക്കാൻ പഠിക്കുന്നവൻ ഒരു യോഗിയായിട്ട് നമുക്ക് വിശേഷിപ്പിക്കാം. ഭഗവാൻ എല്ലാവരുടെയും സുഹൃത്തും രക്ഷകനുമാണ്. അത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് സ്ഥിരമായ ശാന്തി ലഭിക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ലോകത്തിൽ നമുക്കൊരു മനുഷ്യ ജന്മം ലഭിച്ചു കഴിഞ്ഞാല് ഈ ലോകത്തിൽ ജീവിച്ചുകൊണ്ട് കർമ്മം, നമ്മുടേതായ ധർമ്മം അനുസരിച്ച് കർമ്മം ചെയ്യണം. പക്ഷേ ഫലത്തിൽ ആസക്തിയില്ലാതെ എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കർത്തവ്യം ചെയ്യുക. അതാണ് യഥാർത്ഥ യോഗം. ഇപ്പൊ നമ്മള് 3 തരത്തിലുള്ള കർമ്മം 3 തരത്തിൽ പറഞ്ഞു. ഏതൊക്കെയാണ്? കർമ്മം, അകർമ്മം, വികർമ്മം. അകർമ്മം, കർമ്മം, അകർമ്മം, വികർമ്മം. ഹരേ കൃഷ്ണ. രമ കന്യദാസ് പ്രഭുജി, ഹരേ കൃഷ്ണ. എന്താണ് വികർമ്മം? ഫലാസക്തിയില്ലാതെ ചെയ്യണം. വികർമ്മം പ്രഭുജി. വികർമ്മം വൈദിക ഗ്രന്ഥങ്ങൾക്ക് ആസ്പദമാക്കി ചെയ്യുന്ന പ്രവൃത്തിയുടെ എതിരെ ചെയ്യുന്ന പ്രവൃത്തിയെ. അതെ. ഹരേ കൃഷ്ണ. ഹരിബോൾ. ഹരേ കൃഷ്ണ. നിയമത്തിനെതിരായി, അതായത് വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടില്ലാത്തത്, അതായത് പറഞ്ഞതിന് എതിരായിട്ട്, നിയമത്തിനെതിരായിട്ട് ചെയ്യുന്ന കർമ്മത്തെ വികർമ്മ എന്ന് പറയുന്നു. പ്രമിലേഷ് പ്രഭു, കർമ്മവും അകർമ്മവും ഒന്ന് വിശദാക്കുവോ? കർമ്മം, അകർമ്മം. കൃഷ്ണ, അകർമ്മം എന്ന് പറഞ്ഞാല് ഭക്തിയുത സേവനം, ഇന്ദ്രിയ സുഖങ്ങളെ ആഗ്രഹിക്കാതെ മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ച് ദ്വന്ദ്ങ്ങളിൽ നിന്നും മുക്തനായ കൃഷ്ണനെ നിത്യദാസനെന്ന ബോധത്തിൽ
ഇപ്രകാരം സർവപ്രവർത്തനങ്ങളെയും കൃഷ്ണാവബോധത്തിൽ ഫലേച്ഛയില്ലാതെ ചെയ്യുന്ന കർമ്മമാണ് അകർമ്മം. അകർമ്മം. ഹരേ കൃഷ്ണ. അതിന് നമ്മൾക്ക് ഷോർട്ടായിട്ട് എന്താ പറയാം? കർമ്മ ഫലത്യാഗത്തോടെ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് കൃഷ്ണാബോധത്തോടെ ചെയ്യുന്ന കർമ്മം, അത് അകർമ്മം. അതിന്റെ ഫലവും പുണ്യവും ഇതൊന്നും നമ്മളെ ബാധിക്കില്ല. അങ്ങനെയുള്ളത് അകർമ്മം, എല്ലാം ഭഗവാന്റെ ഇച്ഛ. ഇനി കർമ്മ എന്ന് പറയുമ്പോൾ വേദ നിയമങ്ങൾക്ക് അനുസരിച്ച് നമ്മുടെ ധർമ്മം ചെയ്യുന്നത്, അതിൽ നമ്മൾ ഫലം ഇച്ഛിച്ചുകൊണ്ടായിരിക്കും ചെയ്യുക. അതുകൊണ്ട് അത് കർമ്മം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേദ നിയമങ്ങൾക്ക് എതിരായി ചെയ്യുന്ന കർമ്മ വികർമ്മ. വികർമ്മ ആ കർമ്മ എന്ന് വെച്ചാൽ അതിന് ഒരു കർമ്മഫലത്യാഗത്തോടെ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത് ആ കർമ്മം. അത് ഷോർട്ടായിട്ട് അങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ തെറ്റില്ല. അപ്പൊ കർമ്മയോഗവും സന്യാസവും തമ്മിലുള്ള ബന്ധമാണ് ഈ 5-ാമത്തെ അധ്യായത്തിലൂടെ വിവരിക്കുന്നത്. കർമ്മയോഗം സന്യാസത്തേക്കാൾ എളുപ്പവും ശ്രേഷ്ഠവുമാണ്. അപ്പൊ എന്തും ഉപേക്ഷിക്കുന്നതിനേക്കാൾ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ഇപ്പൊ കർമ്മം ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ സന്യാസത്തിൽ പോയി നിന്നാല് നമ്മളുടെ കർമ്മം എരിഞ്ഞടങ്ങുന്നില്ല. അവിടെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കാനുള്ള ഒരാസക്തി നമ്മൾക്ക് ഉണ്ടായിരിക്കും. വെറുതെ കാഷായം മുണ്ടും ആ സന്യാസ വേഷവും ധരിച്ചുകൊണ്ട് പോകുന്നതിൽ യാതൊരു പ്രസക്തിയുമില്ല. അപ്പം എന്ത് ചെയ്യണം? കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ ഫലത്തിൽ ആസക്തിയില്ലാതെ കർത്തവ്യം ചെയ്യുന്നതാണ് ഉത്തമം. അപ്പൊ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ആത്മശുദ്ധി നേടാൻ സാധിക്കും. ഫലാസക്തി ഇല്ലാതെ പ്രവർത്തിക്കണം, നമ്മുടെ കർത്തവ്യം ചെയ്യുക, പക്ഷേ ഫലത്തിൽ ആസക്തി വയ്ക്കരുത്. വിജയവും പരാജയവും സമബുദ്ധിയോടെ കാണണം. അപ്പൊ യഥാർത്ഥ സന്യാസം മനസ്സിലാണ്. വസ്ത്രം മാറുന്നതിലും ലോകം വിട്ടുപോകുന്നതിലും അല്ല സന്യാസം. ഇഷ്ടാനിഷ്ടങ്ങളെ അതിജീവിക്കുന്നവരാണ് യഥാർത്ഥ സന്യാസി. പിന്നെ ജ്ഞാനിക്ക് എല്ലാവരും ഒരുപോലെയാണ്, ഒരേപോലെ കാണുന്നു. കോപം, മോഹം, ആസക്തി എന്നിവ ആത്മശാന്തിയെ നശിപ്പിക്കും. ഇനി എന്താണ് ചാതുർവർണ്ണ്യം? 4 വർണ്ണ്യങ്ങൾ ഏതൊക്കെയാണ്? ഹരേ കൃഷ്ണ. മാതാജി, 4 വർണ്ണ്യങ്ങള് ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. ആ ശൈശവം, ബാല്യം, 4 വർണ്ണ്യങ്ങൾ. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ശൂദ്രർ. 4 ആശ്രമം ചോദിച്ചാല് ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ നമ്മുടെ ഒരു സുഹൃത്തായിട്ട് കാണുക. ഭഗവാൻ എല്ലാവരുടെയും സുഹൃത്തും രക്ഷകനുമാണ് എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അതില് അങ്ങനെ നമ്മള് ഭഗവാനെ എന്തിനും കൂട്ടുപിടിക്കുക. അപ്പൊ ഭഗവാന് ഇഷ്ടമില്ലാത്തതൊന്നും നമ്മൾ ചെയ്യില്ല എന്നുള്ളൊരു ബോധത്തോടെ, അതാണ് കൃഷ്ണാവബോധം. ഭഗവാന് ഇഷ്ടമുള്ളത് ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാന് ഇഷ്ടപ്പെട്ടതാണ് ധർമ്മം എന്നുള്ളൊരു ഇതില് നമ്മൾ പ്രവർത്തിക്കണം. ലോകത്തിൽ ജീവിച്ചുകൊണ്ട് ഫലത്തിൽ ആസക്തി ഇല്ലാതെ ഭഗവാന് സമർപ്പിച്ച് കർത്തവ്യം ചെയ്യുക, അതാണ് യഥാർത്ഥ യോഗം. ഹരേ കൃഷ്ണ. നമ്മള് ശ്ലോകം 14 ആണ് നമ്മൾ എടുത്തത്, അല്ലെ പ്രഭു? ഹരേ കൃഷ്ണ. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ്, തൻ്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ, കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പക്ഷെ ആരാണത് ചെയ്യണത്? പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. ഏതൊക്കെയാണ് 3 ത്രിഗുണങ്ങൾ? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ആ ത്രിഗുണങ്ങളാണ് നമ്മളെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. നമ്മള് മറ്റുള്ളവരിൽ നിന്ന് ഒരു ആദരം പിടിച്ചു പറ്റാനും പിന്നെ നമ്മുടെ ജീവിതത്തിന് വേണ്ടിയും അങ്ങനെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്
പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ്. അപ്പൊ 13-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു നവദ്വാരേ പുരേ ദേഹി. അതൊക്കെയാണ് 9 നവദ്വാരങ്ങൾ: 2 കണ്ണ്, 2 നാസാദ്വാരം, 2 ചെവി, വായ്ഗുദം, ഉൽപാദനേന്ദ്രിയം. അങ്ങനെയുള്ളതാണ് നമ്മുടെ ശരീരം. നമ്മുടെ ശരീരം നവദ്വാര പുരേ ആണ്. അപ്പൊ ശരീരസ്ഥനായ ആത്മാവ് തൻ്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല. പക്ഷേ കർമ്മഫലങ്ങളും അതുമൂലം ഉണ്ടാകില്ല. പക്ഷേ പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. ജീവാത്മാക്കൾ ഭഗവാന്റെ ശക്തികളിൽ, പ്രകൃതികളിൽ ഒന്നാണ് ജീവാത്മാവ്. ഈ ജീവാത്മാവ് ഭഗവാന്റെ പരാപ്രകൃതി എന്നറിയപ്പെടുന്ന ദ്രവ്യത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. പരാപ്രകൃതിയും അപരാപ്രകൃതിയുമുണ്ട്. അപരാപ്രകൃതിയാണ് ജീവാത്മാവ്, പരാപ്രകൃതി പരാപ്രകൃതിയാണ് ജീവാത്മാവ്, അപരാപ്രകൃതി ഭൗതിക പ്രപഞ്ചം. ഇനി സ്മരണാതീത കാലം മുതൽക്കേ ശ്രേഷ്ഠ പ്രകൃതിയായ ജീവാത്മാവ് ഭൗതിക പ്രപഞ്ചത്തോട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. എപ്പോഴും നമ്മൾക്ക് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ഒരു ജീവിതം വേണം എന്ന്, ഭഗവാന്റെ പോലെ തന്നെ നമ്മൾക്കും സ്വാതന്ത്ര്യം വേണം എന്ന് നമുക്ക് തോന്നിയപ്പോഴാണ് ഭഗവാൻ ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിച്ച് നമ്മൾക്ക് ജീവിക്കാനുള്ള ഒരു ഭൗതികമായ അന്തരീക്ഷം ഏർപ്പാടാക്കി. അതിൽ ത്രിഗുണങ്ങളുണ്ട്. അതിൽ പെട്ടാണ് നമ്മൾ ഈ കഷ്ടപ്പെടുന്നത്. ഭൗതിക പ്രപഞ്ചത്തോട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. തൻ്റെ ക്ഷണിക ദേഹമായ ഭൗതിക ശരീരം, ഭൗതിക വസതി വിവിധ കർമ്മങ്ങളുടെയും അവയുടെ ഫലങ്ങളുടെയും ഹേതുവായിത്തീരുന്നു. അങ്ങനെ ബദ്ധമായ പരിസ്ഥിതിയിൽ ജീവിച്ചിട്ട് ശരീരത്തെ, നാം ശരീരമാണ്, ഈ ശരീരത്തോട് ബന്ധപ്പെട്ടവരൊക്കെ നമ്മുടെ ബന്ധുക്കളാണ്. അപ്പൊ അവരെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കി നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെ അത് അജ്ഞാനം. അങ്ങനെ തെറ്റിദ്ധരിച്ച് ജീവൻ ശാരീരിക കർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവിക്കുന്നു. നല്ലത് സത്വഗുണത്തിൽ ചെയ്താലും അതിനും ഒരു ഫലമുണ്ട്. തമോ ഗുണമായാലും രജോ ഗുണമായാലും കർമ്മഫലം അനുഭവിച്ചേ തീരൂ. സ്മരണാതീത കാലം മുതൽക്ക് അവിദ്യയാണ് ശാരീരിക ക്ലേശങ്ങൾക്കും ദുഃഖത്തിനും കാരണമാകുന്നത്. ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവൻ ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ കർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. അപ്പൊ ഇതിനൊരു ഭവസാഗരം എന്നാണ് പറയുക. എന്തുകൊണ്ട് അതിനെ ഭവസാഗരം എന്ന് പറയുക? ഭവസാഗരം എന്ന് പറയാൻ എന്താ കാരണം? ദുഃഖങ്ങളുടെ കടൽ. അതെ, എപ്പോഴും തിരമാലകൾ അടിച്ചു വരുന്നത് പോലെ എപ്പോഴും ദുഃഖങ്ങളും അതിൻ്റെ പിന്നിലൊരു ചെറിയ സുഖം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാം സുഖത്തിൽ തന്നെ കലാശിക്കും, ഇനി നമുക്കൊരു ദുഃഖം ഉണ്ടാവില്ല എന്ന് വിചാരിക്കും. പക്ഷേ അതിൻ്റെ പിറകെ ഒന്നായി തിരമാലകൾ വന്നടിക്കുന്നത് പോലെ നമ്മുടെ ശരീരക്ലേശങ്ങളും അതേപോലെ ആധ്യാത്മികം, ആദിഭൗതികം, അതിദൈവികം അങ്ങനെയുള്ള ഓരോ ഇതിൽ നിന്ന് ദുഃഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അതിനെ പ്രപഞ്ച സമുദ്രം എന്ന് പറയാണ്. അപ്പം മധ്യത്തിൽ പന്താടുന്ന തിരമാലകളെ നിയന്ത്രിക്കാൻ കഴിവില്ലാതെ നിലനിൽപ്പിനായി പാടുപെടുകയാണ് ജീവൻ. ദിവ്യമായ കൃഷ്ണാബോധം കൊണ്ട് ഇതിനെ ഒരു തോണി പോലെ, കൃഷ്ണാബോധത്തെ ഒരു തോണിയായി എടുത്ത് നമുക്ക് ഈ കടലിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. അത് മാത്രമേ പ്രശ്നത്തിന് പരിഹാരമുള്ളൂ. എല്ലാ കഷ്ടപ്പാടിനും ഉത്തമമായ നിവാരണ ഉപായം ഇതാണ്. ശ്ലോകം 15. ഇപ്പൊ കർത്താവ് ഭൗതിക പ്രകൃതി അവരെല്ലാം ചെയ്യുന്നു. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. ആത്മാവ് ആഗ്രഹിക്കുന്നു, ഭഗവാൻ ഇടപെടുന്നില്ല. ജീവജാലങ്ങൾ അർഹിക്കുന്നത് പോലെ ഭഗവാൻ ഈ ആഗ്രഹങ്ങളെ അനുവദിക്കുന്നു. അപ്പൊ പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഓരോന്ന് ആഗ്രഹിക്കും, ഭഗവാൻ അതിലൊന്നും ഇടപെടില്ല. ജീവജാലങ്ങൾ അർഹിക്കുന്നത് പോലെ ഭഗവാൻ ഈ ആഗ്രഹങ്ങളെ അനുവദിക്കുന്നു. തുടർന്ന് ഈ ത്രിഗുണങ്ങൾ കാര്യങ്ങൾ നടപ്പിലാക്കുന്നു. ഈ ജ്ഞാനം സാത്വികമാണ്.
അപ്പൊ ആത്മാവിന്റെ പങ്കുണ്ട്. തുടക്കക്കാരൻ എന്ന നിലയിൽ ഭൗതിക പ്രകൃതിയുടെ പങ്ക്, പരമാത്മാവിന്റെ പങ്ക് അജ്ഞത വ്യാമോഹിതരാക്കുന്നു. ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, അപ്പൊ പരമാത്മാവ് അത് അനുവദിക്കുന്നു. പിന്നെ ചെയ്യുന്നത് ത്രിഗുണങ്ങളാണ്. പരമാത്മാവിന്റെ കൽപ്പന ലഭിച്ചതിന് ശേഷം ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളാൽ സാത്വികം, രാജസികം, താമസികം ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റുന്നു. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ശാശ്വതം, ജീവാത്മാവ് ശാശ്വതമാണ്, പരമാത്മാവും ശാശ്വതം തന്നെ. ജീവാത്മാവ് ആനന്ദകരമായ, എന്നാൽ അവൻ മായയുടെ സ്വാധീനത്തിലായിരിക്കുമ്പോൾ കഷ്ടപ്പെടുന്നു. പരമാത്മാവാണ് ഈ എല്ലാ ഗുണങ്ങൾക്കും അതീതനാണ്. ജീവാത്മാവ് ശരീരത്തെ അറിയുന്നു, എല്ലാ ശരീരങ്ങളെയും തിരിച്ചറിയുന്നു. ജീവാത്മാവ് അണുവാണ്, പരമാത്മാവ് വിഭു, സർവജ്ഞൻ. ജീവാത്മാവ് ആഗ്രഹിക്കുന്നതിന് ചെറിയ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും ആഗ്രഹങ്ങൾ നിറവേറ്റാൻ പരമാത്മാവിനെ ആശ്രയിച്ചിരിക്കുന്നു. അതേസമയം പരമാത്മാവ് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കുന്നു. അറിവിൽ ഭക്തിപൂർവം തന്റെ ബോധം പരമാത്മാവിൽ ഉറപ്പിക്കുകയും ഭൗതികമായി സമതുലിതരായിരിക്കുകയും ചെയ്യുന്ന ഒരാൾ സമീപ ഭാവിയിൽ മുക്തി തേടുന്നു. 17 തുടങ്ങി 26 ശ്ലോകം വരെ പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മുക്തിയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. 15. നാദത്തെ കസ്യചിത് പാപം ന ചൈവ സുഹൃതം വിഭുഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാകുന്നത്. അപ്പൊ ഭഗവാൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാവുന്നത്. അപ്പൊ ഭഗവാനാണ് ആത്യന്തിക കർത്താവ്, സർവകാരണ കാരണം. ബ്രഹ്മാവ് പോലും, ബ്രഹ്മാവ് ഇതിൽ പറഞ്ഞിട്ടുണ്ട് സർവകാരണ കാരണം, സർവേശ്വരൻ. ജ്ഞാനം ഏതൊക്കെയാണ് ഭഗവാൻ എന്ന് വിളിക്കാനുള്ള ഗുണങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ് ഭഗവാൻ എന്നുള്ളത് പരാശരം മുൻ ജ്ഞാനം, ജ്ഞാനം, ഐശ്വര്യം, ബലം, കീർത്തി, സൗന്ദര്യം, വൈരാഗ്യം. ഇതിനാണ് സർവേശ്വരൻ. അതുകൊണ്ടാണ് വിഭു എന്ന സംസ്കൃത പദം സൂചിപ്പിക്കുന്നത്. അദ്ദേഹം സദാ ആത്മാരാമനാണ്, ആത്മാവിൽ സന്തോഷിക്കുന്നവനാണ്. പുണ്യപാപ പ്രവർത്തനങ്ങളൊന്നും വിഭുവായ പരമാത്മാവിനെ അലട്ടുന്നേയില്ല. ഒരു ജീവനെയും അദ്ദേഹം ഒരു പ്രത്യേക ചുറ്റുപാടിൽ എത്തിക്കുന്നുമില്ല. അതുകൊണ്ട് ഭഗവാൻ വിഭു ആയിരിക്കുമ്പോൾ ജീവൻ വെറും അണുവാണ്. ഭഗവാൻ സർവശക്തനാണ്, എന്നാൽ ജീവാത്മാവ് അങ്ങനെയല്ല. ജീവാത്മാവായതുകൊണ്ട് അവന് സ്വതന്ത്രമായി ചിന്തിക്കാനും ആഗ്രഹിക്കാനും കഴിവുണ്ട്. അപ്രകാരമുള്ള ആഗ്രഹങ്ങളുടെ നിവൃത്തി സർവശക്തനായ ഭഗവാന് മാത്രമേ സാധിച്ചു കൊടുക്കാൻ കഴിയൂ. അതുകൊണ്ട് ജീവാത്മാവ് സ്വന്തം ആഗ്രഹങ്ങളെ പരിഭ്രാന്തനാകുമ്പോൾ ഭഗവാൻ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാനുള്ള അനുവാദം നൽകുന്നു. ജീവിതത്തിലെ താൽക്കാലിക സുഖദുഃഖങ്ങൾക്ക് വിധേയനാകുന്നതും ജീവാത്മാവാണ്. സമീപത്തിരുന്നുകൊണ്ട് ഒരു പുഷ്പത്തിന്റെ മണം അറിയാൻ കഴിയുന്നത് പോലെ ജീവാത്മാവിന്റെ സന്തത സഹചാരിയാണ്. ഒരു മരത്തിൽ 2 പക്ഷികൾ ഇരിക്കുന്നത് പോലെ, നമ്മുടെ ഭഗവത്ഗീതയിൽ തന്നെ അതിൻ്റെ ചിത്രമുണ്ട്. 2 പക്ഷികൾ ഇരിക്കുന്ന പോലെ ജീവാത്മാവിനെ ശ്രദ്ധിച്ചുകൊണ്ട് പരമാത്മാവ് എപ്പോഴും അതിൻ്റെ സമീപത്ത് ഇരിക്കുന്നു. എപ്പോഴാണോ ഈ ജീവിത പ്രാരാബ്ദങ്ങളൊക്കെ വിട്ട് ഈ പരമാത്മാവിൻ്റെ നേർക്ക് തിരിയുന്നത് എന്ന് നോക്കിയിരിക്കുകയാണ്. സന്തത സഹചാരിയായ പരമാത്മാവിന് അവൻ്റെ എല്ലാ അഭിലാഷങ്ങളും അറിയാൻ കഴിയും.
ജീവാത്മാവിന് ആഗ്രഹങ്ങൾ ഒരു സൂക്ഷ്മ രൂപത്തിലുള്ള ബന്ധനമാണ്. അതിൻ്റെ ആഗ്രഹങ്ങൾ അർഹതയ്ക്കനുസരിച്ച് അവിടെ ഒരു പ്രത്യേക വാക്കുണ്ട്, അർഹതയ്ക്കനുസരിച്ച് നിവർത്തിച്ചു കൊടുക്കുന്നു. മനുഷ്യൻ ഇച്ഛിക്കുന്നു, ദൈവം കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് എല്ലാ ഇച്ഛകൾക്കും ഭഗവാൻ കൽപ്പിക്കില്ല. ജീവാത്മാവ് അതിനാൽ ആഗ്രഹ നിവൃത്തി വരുത്തുന്നതിൽ തികച്ചും ശക്തനല്ല. ഭഗവാന്റെ കൽപ്പന അനുസരിച്ച് മാത്രമേ നടക്കുകയുള്ളൂ. ജീവജാലങ്ങളുടെ ആഗ്രഹങ്ങളിൽ ഒരിക്കലും ഇടപെടാറുമില്ല. നേരെ മറിച്ച് ഒരാൾ കൃഷ്ണനെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാൻ പ്രത്യേകം ശ്രദ്ധ വെച്ച് ഭഗവത് പ്രാപ്തിയുടെ ശാശ്വത സുഖം നേടാൻ ഉതകുന്ന വിധത്തിൽ പ്രോത്സാഹിപ്പിക്കും. ഏഷ ഉഹ്യേവ സാധു കർമ്മകാരയതി തം യമഭ്യലോകേഭ്യ ഉന്യനീഷതേ ഏഷ ഏവ സാധു കർമ്മകാരയതി യമതോ നിദേശതേ. ഉത്കൃഷ്ട പദത്തിൽ എത്തിക്കാൻ വേണ്ടി ജീവാത്മാവിനെ കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യിക്കുന്നതും നരകത്തിലെത്തിക്കാനായി ദുഷ്കർമ്മങ്ങൾ ചെയ്യിക്കുന്നതും ഭഗവാൻ തന്നെ. അത് ജീവാത്മാവിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച്. അപ്പൊ തൻ്റെ സുഖത്തിലും ദുഃഖത്തിലും ജീവാത്മാവ് പൂർണ്ണമായും ആശ്രിതനാണ്. കാറ്റിൽപ്പെട്ട മേഘം പോലെ ഈശ്വര ഇച്ഛയ്ക്കനുസരിച്ച് സ്വർഗം പോകുകയോ നരകത്തിൽ വീഴുകയോ ചെയ്യുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണം? ശരീരസ്ഥനായ ജീവൻ കൃഷ്ണാവബോധത്തിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള വാസന മൂലമാണ് സ്വയം വ്യാമോഹിതരാകുന്നത്. സച്ചിദാനന്ദ സ്വരൂപിയാണെങ്കിലും തൻ്റെ അസ്തിത്വത്തിൻ്റെ അല്പത്വം കാരണം തൻ്റെ മൂലസ്വരൂപമായ ഭഗവത് സേവനം മറന്ന് ആണ് അജ്ഞാനത്തിൽ മുഴുകുന്നു. അപ്പൊ ഈ അജ്ഞാനത്തിന് വശപ്പെട്ടത് കൊണ്ട് വേദാന്ത സൂത്രങ്ങളും ഇതിനെ ദൃഢീകരിക്കുന്നു. വൈഷമ്യ നൈർഘണ്യേ സാപേക്ഷത്വദാഹി ദർശയതി. സർവേശ്വരൻ ആരെയും ഇഷ്ടപ്പെടുകയോ വെറുക്കുകയോ ചെയ്യുന്നില്ല. അങ്ങനെ തോന്നുന്നുവെങ്കിൽ നമ്മളെപ്പോഴും ഭഗവാനെയാണ് ശപിച്ചുകൊണ്ടിരിക്കല്ല. ഞാൻ എന്തൊക്കെ നാമം ചൊല്ലി, എന്നോടെന്തിങ്ങനെ, എനിക്ക് മാത്രം എന്തിങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ ഇനി ഞാനൊന്നും ചെയ്യില്ല എന്നുള്ളൊരു മട്ടിയിൽ ചിലപ്പോൾ പറയും. പക്ഷെ നമ്മളുടെ പൂർവ കർമ്മ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നതെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ശ്ലോകം 16. ജ്ഞാനേന തു തദ്ജ്ഞാനം യേഷാം നാശിതമാത്മനഃ തേഷാമാദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ അജ്ഞാനത്തെ നശിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് വേണം? ജ്ഞാനം എന്ന പ്രകാശം വേണം. അപ്പൊ പകൽ സമയത്ത് സൂര്യൻ വരുമ്പോൾ അന്ധകാരം മാറുന്നത് പോലെ നമ്മുടെ ഉള്ളിലും ജ്ഞാനം വരുമ്പോൾ എല്ലാ അജ്ഞാനവും മാറി നമ്മൾക്കും അറിവ് ലഭിക്കുന്നു. കൃഷ്ണനെ മറന്നവർ തീർച്ചയായും പരിഭ്രാന്തരാവുക തന്നെ ചെയ്യും. എന്ത് ചെയ്യണ്ടേ എന്നുള്ളൊരു ഇതില്ലാതെ അവര് പരിഭ്രാന്തിയിൽപ്പെടുന്നു. സർവജ്ഞാനപ്ലവേന ജ്ഞാനാഗ്നി സർവകർമാണി നഹി ജ്ഞാനേന സദൃശം. സർവമാനിതമാണ് ജ്ഞാനം. ആ ജ്ഞാനം എന്താണ്? ഒരാൾ സ്വയം കൃഷ്ണന് സമർപ്പിതനാകുമ്പോഴാണ് പരിപൂർണ ജ്ഞാനം ഉദിക്കുന്നത്. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനാവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ എന്ന് ശ്ലോകം 7:19 പറഞ്ഞിട്ടുണ്ട്. അതാണ് കുറേ ജന്മങ്ങള് പുഴുവായും പാമ്പായും പട്ടിയായും അങ്ങനെ 84 ലക്ഷം യോനികളിലൂടെ വന്ന് പല ജന്മങ്ങൾ കഴിയുമ്പോൾ ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനാവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. അങ്ങനെയുള്ള മഹാത്മാക്കള് വളരെ കുറച്ചുണ്ടാവുള്ളൂ. അനേകം ജന്മങ്ങൾക്ക് ശേഷം പരിപൂർണ ജ്ഞാനം നേടിയ ജീവൻ കൃഷ്ണന് സ്വയം സമർപ്പിതനാകുമ്പോൾ അഥവാ കൃഷ്ണാബോധം ഉദിക്കുമ്പോൾ പകൽ വെളിച്ചത്തിൽ എന്ന പോലെ സർവവും പ്രകാശിതമായിത്തീരും. അപ്പൊ പരിപൂർണമായും നമ്മൾ കൃഷ്ണാബോധം കൈവന്ന ഒരാളിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ലഭ്യമാവൂ. യഥാർത്ഥ ജ്ഞാനം നമുക്ക് വരണമെങ്കിൽ ആ പറയുന്ന ആളും ഇത് ആചരിക്കുന്നവരായിരിക്കണം.
അങ്ങനെയുള്ള വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് കൃഷ്ണാവബോധം എന്തെന്ന് നമ്മൾ പഠിച്ചറിയണം. സൂര്യൻ ഇരുട്ടിനെന്ന പോലെ അജ്ഞാനത്തെ നിശ്ചയമായും ദൂരീകരിക്കാൻ കൃഷ്ണാവബോധത്തിനേ കഴിയൂ. താൻ ഈ ശരീരമല്ല എന്നും അതിന് അതീതമാണെന്നും താൻ ആത്മാവാണ് എന്നുള്ളൊരു പൂർണ്ണമായി മനസ്സിലാക്കിയാലും ജീവ പരമാത്മാക്കൾ തമ്മിലുള്ള വ്യത്യാസവും മനസ്സിലാക്കണം. ഒരാൾക്ക് അറിയാൻ കഴിഞ്ഞില്ലെന്ന് വരാം. ഇത് അവസാനമായിരിക്കും നമ്മളറിയാം. നമ്മുടെ പരമാത്മാവ്, ഭഗവാന്റെ ഒരംശമായ പരമാത്മാവ് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്, അതിൻ്റെ ഒരു ഭാഗമാണ് എന്ന് നമ്മൾ അവസാനം മനസ്സിലാക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. നമ്മൾ വെറും ജീവാത്മാവ് ഒരു ഭാഗം മാത്രം, പരമാത്മാവ് ഭഗവാന്റെ അംശം. ഇതും ജീവാത്മാവും ഭഗവാന്റെ അംശമാണ് ഗുണത്തിൽ, പക്ഷേ വലിപ്പത്തില് ഭഗവാന് തുല്യമല്ല. ഈ ശരീരമല്ല എന്നും അതിനതീതമാണെന്ന് മനസ്സിലാക്കണം. ഈശ്വരന്റെ ഒരു പ്രതിനിധിയെ കണ്ടുമുട്ടുമ്പോൾ മാത്രമേ ഒരാൾക്ക് ഈശ്വരനെയും ഈശ്വരനുമായുള്ള തൻ്റെ ബന്ധത്തെയും കൃഷ്ണസംബന്ധി ആ കൃഷ്ണനുമായിട്ടുള്ള തൻ്റെ ബന്ധത്തെ മനസ്സിലാക്കണമെങ്കിൽ ഒരു ആധ്യാത്മിക ആചാര്യൻ നമ്മുടെ ജീവിതത്തിൽ വരണം. ഈശ്വരന് ലഭിക്കുന്ന ആദരങ്ങൾ എല്ലാം നമ്മൾ ആ ആധ്യാത്മിക ആചാര്യന് നൽകണം. ഈശ്വരന്റെ ഒരു പ്രതിനിധി ആണ്. ഒരിക്കലും ഈശ്വരനാണെന്ന് ആ ശരിയായ ആധ്യാത്മിക ആചാര്യൻ ഒരിക്കലും അങ്ങനെ അവകാശപ്പെടില്ല. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിന് ഈശ്വരനെ കുറിച്ച് ഗ്രഹിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഞാനാണ് ഭഗവാൻ എന്ന് ഒരു ആധ്യാത്മിക ഗുരുവും പറയില്ല. ഹരേ കൃഷ്ണ. ഓരോ ജീവനും ഓരോ വ്യക്തിയാണ്. ഭഗവാനും വ്യക്തിയാണ്. അവരെല്ലാം പണ്ടും വ്യക്തികളായിരുന്നു, ഇപ്പോഴും വ്യക്തികളാണ്. മേലിൽ മുക്തിക്ക് ശേഷവും അങ്ങനെ തുടരും. ഭഗവാൻ 2ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട് അല്ലെ, കൂരിരുട്ടിൽ എല്ലാ വസ്തുക്കളും ഒന്നായി കാണപ്പെടുന്നു. പകൽ സൂര്യൻ ഉദിക്കുമ്പോഴാണ് ഓരോന്നും യഥാർത്ഥ രൂപത്തിൽ കാണപ്പെടുന്നത്. തനിക്ക് ആധ്യാത്മിക ജീവിതത്തിൽ വ്യക്തിത്വമുണ്ടെന്ന് മനസ്സിലാക്കലാണ് യഥാർത്ഥ ജ്ഞാനം. ഇനി തദ്ബുദ്ധയസ്തദാത്മാനാസ്തന്യഷ്ടാസ്തത്പരായണ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാന നിർധൂത കൽമഷ. പരമപുരുഷനിലുള്ള അവബോധം ഉറപ്പിക്കുന്നത് ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ, അതായത് കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ നമുക്ക് മുന്നേറാൻ സാധിക്കും. കൃഷ്ണനാണ് പരമമായ അതീന്ദ്രിയ സത്യം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ താനാണ് എന്ന കൃഷ്ണന്റെ പ്രഖ്യാപനമാണ് ഭഗവത്ഗീതയുടെ കേന്ദ്ര ബിന്ദു. അതിൽ നമ്മൾ ശ്രദ്ധയുണ്ടായിരിക്കണം. ശ്രദ്ധ എന്ന് വെച്ചാല് വിശ്വാസം, അതിയായ വിശ്വാസം. ഭഗവാൻ എന്ത് പറയണോ അത് നമ്മൾ അനുസരിച്ചിരിക്കണം. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നീ പേരുകളെ മനസ്സിലാക്കുന്നു. പരമസത്വത്തിന്റെ പരമകാഷ്ഠയാണ് ഭഗവാൻ. അതിൻ്റെ മേല് ഒന്നുമില്ല. മത്തത് പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ. അതാണ് ഭഗവാന്റെ സൂക്തം. അവ്യക്തിഗത ബ്രഹ്മത്തിന്റെ ആധാരവും കൃഷ്ണൻ തന്നെ. ബ്രഹ്മണോഹി പ്രതിഷ്ഠാഹം. എങ്ങനെ നോക്കിയാലും കൃഷ്ണനാണ് പരമസത്യം. ആരുടെ മനസ്സും ബുദ്ധിയും വിശ്വാസവും എല്ലാം കൃഷ്ണനെ ആശ്രയിച്ചിരിക്കുന്നുവോ, അഥവാ ആരാണോ തികച്ചും കൃഷ്ണാബോധത്തിൽ ഉറച്ചു നിൽക്കുന്നത്, അയാളുടെ സംശയങ്ങളെല്ലാം നീങ്ങുകയും അതീന്ദ്രിയ വിഷയങ്ങളെക്കുറിച്ച് പരിപൂർണ ജ്ഞാനം ഉദിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വന്നാല് കൃഷ്ണനിൽ ദ്വന്ദ്ഭാവം, ഒരേ സമയത്ത് തന്നെ ഭേദവും അഭേദവും ഉണ്ടെന്ന് സ്പഷ്ടമായി അറിയാൻ സാധിക്കും. ഭഗവാനും നമ്മളും തമ്മിലുള്ള ഭേദം, നമ്മളും തമ്മിലുള്ള ബന്ധം, അതാണ് ഭേദം. അതീന്ദ്രിയമായ ഈ ജ്ഞാനത്തിന്റെ സഹായത്തോടെ മുക്തിമാർഗത്തിൽ നമുക്ക് മുന്നേറാനും സാധിക്കും. ഹരേ കൃഷ്ണ. ശ്ലോകം 18 ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഹരേഷ പ്രഭു, ഈ ഇതിൽ പറഞ്ഞ ദ്വന്ദ്വം, ഭേദവും അഭേദവും,
അത് ഒന്നാണ്, രണ്ടും ഒന്നാണ്, ഒന്നല്ല എന്നുള്ള. ഒരേ സമയത്ത് തന്നെ ഭേദവും അഭേദവും ഉണ്ടെന്ന് സ്പഷ്ടമായി. അതെന്താന്ന് വെച്ചാല് പറഞ്ഞില്ലേ പ്രഭു, ഭേദം എന്ന് വെച്ചാല് ഇപ്പൊ നമ്മള് ഒന്ന് തന്നെയാണ്, ഭഗവാനുമായിട്ട് ഒന്നാണ്, പക്ഷെ അളവില് വ്യത്യാസമുണ്ട്. അതാണ് ആ ഭേദം. ഭേദം എന്ന് വെച്ചാൽ ഓക്കെ പരിമാണം. ഓക്കെ. ആ. ഹരേ കൃഷ്ണ. ഇനി 18ാമത്തെ ശ്ലോകം, അത് വളരെ പ്രധാനപ്പെട്ടാണ്. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനേ ശുനീ ശൈവ സ്വഭാഗേ ച പണ്ഡിത സമദർശന. എന്താണ്? അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. ഈ ചിത്രത്തിലാണ് നോക്കിയാലറിയാം, ആന, ഇത്ര വലിപ്പമുള്ള ആനയിലും ഭഗവാനുണ്ട്. അതേപോലെ അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലിനെയും സമദൃഷ്ടിയോടെ. അതാണ് ശ്രദ്ധിക്കേണ്ടത്. സമദൃഷ്ടിയോടെ എന്ന് പറയുമ്പോൾ എല്ലാം ഒന്നാണെന്നല്ല. എന്താണ് അവിടെ മനസ്സിലാക്കേണ്ടത്? ഒരുപോലെ, ഒരേപോലെ, ഒരേപോലെ എന്ന് വെച്ചാല് ഒരേപോലെ, എല്ലാം ഭഗവാന്റെ അംശമാണ്. യെസ്, സമഭാവനയുടെ. ഭഗവാന്റെ അംശം എല്ലാവരിലും പരമാത്മാവ്. അതാണ് ആ ചിത്രത്തില് എല്ലാവരുടെ ഉള്ളിലും ഭഗവാനെ കാണിച്ചിരിക്കുന്നത്. പരമാത്മാവിന്റെ അംശം ഭഗവാൻ ആണ്. അതായത് നമ്മളിപ്പോ ഒന്നിനെ ഹിംസിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ആരുണ്ടെന്ന് നമുക്ക് ഓർമ്മ വരും? ഭഗവാനെയാണ് നമ്മൾ ഹിംസിക്കുന്നത് എന്നുള്ളൊരു ചിന്ത വരും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലിനെയും സമദൃഷ്ടിയോടെ യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതനായ പണ്ഡിതന്മാർ വിവക്ഷിക്കുന്നു. അങ്ങനെയുള്ള അതിലെത്തിയതിലാണ് യോഗി അഥവാ ജ്ഞാനി എന്നുള്ളൊരു ഭാവത്തിലേക്ക് നമ്മൾ വരിക. കൃഷ്ണാബോധം ഉദിച്ചവർക്ക് വർഗവിവേചനമോ ജാതിഭേദമോ ഉണ്ടാവില്ല. ശരിയായ കൃഷ്ണാബോധം ഉദിച്ചു കഴിഞ്ഞാൽ ഈ വർഗവിവേചനമോ ജാതിഭേദമോ ഉണ്ടാവില്ല. സാമൂഹ്യ ദൃഷ്ട്യാ ബ്രാഹ്മണനും ചണ്ടാലനും വ്യത്യാസമുണ്ടാകാം. സമൂഹത്തില് ജീവിക്കുമ്പോൾ അത് ബ്രാഹ്മണനാണ്, ഇത് ചണ്ടാലൻ നീചകുലത്തിലുള്ളതാണ്, അങ്ങനെയൊക്കെ. പക്ഷെ ശരിയായ ഒരാൾക്ക് രണ്ടിലും ഭഗവാന്റെ അംശമുണ്ട്. ഇത് രണ്ടും ഭഗവാന്റെ അംശമാണ്. ഓരോരുത്തരുടെ ജന്മഫല കർമ്മഫലം കൊണ്ടാണ് ഇങ്ങനെ ഓരോ ജാതിയിൽ ജനിക്കുന്നതും ഓരോ മനുഷ്യരുടെ ധർമ്മങ്ങൾക്കനുസരിച്ച് ജീവിക്കേണ്ടതായും വരുന്നത്. ദൃഷ്ടിയിൽ ശാരീരികമായ ഇത്തരം വ്യത്യാസങ്ങൾ നിരർത്ഥകമാണ്. ശ്രീ ഭഗവാൻ പരമാത്മാവ് എന്ന സമ്പൂർണ്ണ അംശത്താൽ സർവ്വജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. യഥാർത്ഥ ജ്ഞാനം ഭിന്നവർഗങ്ങളിലും വർണ്ണങ്ങളിലും ജാതികളിലും പെടുന്ന വിവിധ ശരീരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ എല്ലാവരോടും കാരുണ്യം കാട്ടുകയാൽ എല്ലാ ജീവജാലങ്ങളോടും ചങ്ങാതി പോലെ എന്ന് പെരുമാറുന്നു. അതേസമയം തന്നെ അവയുടെ ജീവിത പരിസ്ഥിതികൾ പരിഗണിക്കാതെ പരമാത്മരൂപേണ നിലകൊള്ളുകയും ചെയ്യുന്നു. ഒരു ബ്രാഹ്മണന്റെയും അധകൃതന്റെയും ശരീരം ഒരേ വിധമുള്ളതല്ല, എങ്കിലും രണ്ടിലുമുണ്ട് പരമാത്മാവിന്റെ സാന്നിധ്യം. സച്ചിദാനന്ദ സ്വഭാവം. ജീവാത്മാവിന്റെ പ്രജ്ഞ ഒരു ശരീരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ പരമാത്മാവിൻ്റെത് സകല ശരീരങ്ങളിലും പ്രവർത്തിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനം. എന്താണ്? ജീവാത്മാവ്. ഇപ്പൊ അർജുനൻ തന്നെ ഒരു ജീവാത്മാവ്. അർജുനന് ഈ ജന്മത്തിലെ കാര്യം മാത്രമേ അറിയുള്ളൂ. അതേസമയം ഭഗവാന് ഏതേത് ജന്മങ്ങള് ഉണ്ടോ എല്ലാവരെയും കുറിച്ച്, ഏതെല്ലാം ജന്മങ്ങളുണ്ടായി, എന്തെല്ലാമാണ് അവരുടെ കർമ്മഫലം, ഇതെല്ലാം ഭഗവാനെ അറിയാം. അപ്പൊ അതുകൊണ്ടാണ് അതിനിച്ഛിക്കുന്ന തരത്തിലുള്ള അതിനനുസരിച്ചുള്ള ഫലം നമുക്ക് ലഭിക്കുന്നത്. സകല ശരീരങ്ങളിലും പ്രവർത്തിക്കുന്നു. പരമാത്മാവ് എല്ലാ ശരീരങ്ങളിലും ഒരേപോലെ സന്നിഹിതനാണ്. ശ്ലോകം 19, 17 തുടങ്ങി 18 വരെയുള്ളത് ഇവിടെ പറഞ്ഞു.
ശ്ലോകം 19 നോക്കാം. ഇഹൈവ തൈർജിത സംഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണേ യേ സ്ഥിത. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. സമഭാവനയില് ഉറച്ചു നിൽക്കുമ്പോൾ അവർ മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്. അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. അതായത് മനസ്സിന്റെ സമനില ആത്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണമാണ്. ആ നിലയിലെത്തിയവരെ ഭൗതികാവസ്ഥകളെ, വിശേഷിച്ച് ജനന മരണങ്ങളെ ജയിച്ചവരെന്ന് തന്നെ കരുതണം. താനും ശരീരവും ഒന്നാണെന്ന് വിചാരിക്കുന്ന കാലത്തോളം ജീവാത്മാവ് ബദ്ധനായി ത്രിഗുണങ്ങളിൽ തന്നെ പെട്ട് ബുദ്ധിമുട്ടുന്നു. ആത്മജ്ഞാനത്തിലൂടെ സമഭാവനയിലേക്ക് ഉയരുമ്പോൾ ആ ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്തനാവും. പിന്നെ ആ ജീവന് ഭൗതിക ലോകത്തിൽ പിറവിയില്ല, ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തും. ഭൗതിക ലോകത്ത് എപ്പോഴും ദ്വന്ദ്ങ്ങളുണ്ട്. ആത്മീയ തലത്തിൽ അതൊന്നും ബാധകമല്ല. തണുപ്പ്, ചൂട്, ഇങ്ങനെ കാലാവസ്ഥ വ്യത്യാസമൊന്നുമില്ല. മരണശേഷം പരമവ്യോമത്തിൽ പ്രവേശിക്കാൻ രാഗദ്വേഷങ്ങളില്ലാത്തതിനാൽ ഭഗവാൻ ദോഷരഹിതനാണ്. രാഗദ്വേഷങ്ങൾ ഒഴിഞ്ഞ ജീവനും അതേവിധം ദോഷരഹിതനും പരവ്യോമം പോകാൻ അർഹനുമാകുന്നു. ഇപ്പൊ ബലി മഹാരാജാവിന്റെ തന്നെ ഉദാഹരണം എടുക്കുമ്പോ എല്ലാം നഷ്ടപ്പെട്ടു. അവസാനം സ്വന്തം ശിരസ് കാണിച്ചു കൊടുത്തു ഭഗവാനെ പാദം വയ്ക്കാനായിട്ട്. അതിനൊന്നും വ്യാകുലപ്പെട്ടില്ല. അപ്പൊ ഭഗവാൻ അതിന് അർഹമായ സ്ഥാനം ബലി മഹാരാജന് നൽകുകയും ചെയ്തു. എല്ലാം നഷ്ടപ്പെട്ടെങ്കിലും അദ്ദേഹത്തെ ഒന്നും ബാധിച്ചില്ല. ഇനി ശ്ലോകം 20. ന പ്രഹൃഷ്യത് പ്രിയം പ്രാപ്യ നോദ്യജത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിത. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ എന്ത് വേണം? സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. നമ്മൾ ചെറുപ്പത്തിലേ തുടങ്ങി കാരണന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അധികം ചിരിക്കണ്ട, പിന്നാലെ കരച്ചിൽ വരുന്നുള്ളത്. അതുപോലെ തന്നെ അധികം അമിതമായി ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്ത അവസ്ഥയില് വളരെ എല്ലാം പോയി, എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള തരത്തില് നിൽക്കുകയോ ചെയ്യാത്ത ആളാണ് സ്ഥിരബുദ്ധിയുള്ള ആള്. അവര് ഒന്നിനും പരിഭ്രാന്തി ഉണ്ടാവില്ല, അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി. ദൈവശാസ്ത്രജ്ഞാനി എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ഒരു പദ്ധതിയാണ് എന്ന് സ്വയം മനസ്സിലാക്കി അങ്ങനെ ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. അങ്ങനെ ജീവിക്കുന്നവനാണ് ഭൗതിക അതീതൻ. അതവര് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യന്റെ ലക്ഷണങ്ങളാണ് ഇവിടെ പറഞ്ഞവ. ശരീരവും താനും ഒന്നാണെന്നുള്ള മിഥ്യാബോധം ഉണ്ടായിരിക്കില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ചു എന്ന് ഒരു ലക്ഷണം. താൻ ഈ കാണുന്ന ദേഹമില്ലെന്നും ഭഗവാന്റെ ഒരു അംശമാണെന്നും അയാൾക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു നേട്ടം വരുമ്പോൾ അദ്ദേഹം അതിമറന്ന് ആഹ്ലാദിക്കില്ല. തനിക്ക് ബന്ധപ്പെട്ട എന്തെങ്കിലും നഷ്ടമായാൽ ദുഃഖമുണ്ടാവും, പക്ഷെ അമിതമായി അതില് ആണ്ടുപോകരുത്. മാനസികമായ ഈ ദാർഷ്ട്യമാണ് സ്ഥിരബുദ്ധി അഥവാ സ്വബുദ്ധി. എന്താണ് സ്ഥിരബുദ്ധി അഥവാ സ്വബുദ്ധി എന്ന് വെച്ചാല് സ്ഥൂലദേഹം, അതായത് മാനസികമായ എല്ലാത്തിലും ഒരു സ്ഥിതപ്രജ്ഞനായിരിക്കുക. ശരീരത്തെ ശാശ്വതമാണെന്ന് കരുതി ആത്മാവിന്റെ നിലനിൽപ്പിനെ നിഷേധിക്കുകയില്ല. ഈ അറിവ് നിരപേക്ഷ തത്വത്തിന്റെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നെല്ലാം അറിയപ്പെടുന്ന പരിപൂർണ ശാസ്ത്രജ്ഞാനത്തിന്റെ മണ്ഡലത്തിലേക്ക് നമ്മെ ഉയർത്തുന്നു. അങ്ങനെ സർവവിധേനയും പരമപുരുഷനോട് താതാത്മ്യം നേടാമെന്ന വ്യാമോഹത്തോടെ അതിന് ശ്രമിക്കാതെ തന്റെ മൂലസ്വരൂപം എന്തെന്ന് മനസ്സിലാക്കുന്നു. ആത്മാരാമൻ അതാണ്. ഒന്നിലും അമിത സന്തോഷമില്ലാതെ, അമിത ദുഃഖമില്ലാതെ, അളവറ്റ സന്തോഷമോ അമിത ദുഃഖമോ ഇല്ലാതെ അങ്ങനെ മനസ്സിലാക്കണം. അതാണ് ബ്രഹ്മസാക്ഷാത്കാരം അഥവാ ആത്മസാക്ഷാത്കാരം. ഈ സ്ഥിരമായ ബോധത്തെയാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്.
മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയസുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ. ശ്ലോകം 21. ബാഹ്യസ്പർശേഷ്വസക്താത്മാ വിന്ദത്യാത്മനി യത്സുഖം സബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയസുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് പറയുന്നതാണ് ആത്മാരാമൻ. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അങ്ങനെയുള്ളവരാണ് ഈ ധാമങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും എന്താ അവിടെ ഒരു വൃത്തിയില്ല, ഒന്നില്ല. നമ്മൾ അതിലൊക്കെയാണ് പുറമേയുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധിക്കുക. അതേസമയം ഇങ്ങനെ എല്ലാത്തിലും ആത്മാരാമനായിരിക്കുന്ന ആൾക്ക് ധാമങ്ങളിൽ ചെന്നാലൊക്കെ അവിടെ സന്തോഷം അവരനുഭവിക്കും. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയസുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ കൃഷ്ണാബോധത്തിൽ ഒരു മഹാഭക്തനായ ശ്രീ യമുനാചാര്യർ ഇങ്ങനെ പറയുന്നു: യഥവധിമച്ഛേദ കൃഷ്ണപാദാരവിന്ദയോ നവനവരസധാമന്യുദ്യുതം രന്തുമാസീത് തദവധിപദ നാരീ സംഗമേ സ്മര്യമാണേ ഭവതി മുഖവികാര സൃഷ്ടു നിഷ്ഠീവനം ച. എന്താണ്? അതീന്ദ്രിയ പ്രേമത്തോടെ കൃഷ്ണസേവനത്തിൽ ഏർപ്പെടുകയാൽ കൃഷ്ണന്റെ നിത്യനൂതനമായ ആനന്ദത്തെ സാക്ഷാത്കരിക്കുന്നത് കൊണ്ട് ലൈംഗിക സുഖത്തെപ്പറ്റി ഓർക്കുന്ന മാത്രയിൽ എൻ്റെ ചുണ്ടുകൾ കൂടുന്നു, വെറുപ്പ് കൊണ്ട് ഞാൻ തുപ്പിപ്പോകുന്നു. അപ്പൊ ഏറ്റവും വലിയ സുഖം അവിടെ ലഭിച്ചു കഴിഞ്ഞു. കൃഷ്ണാബോധം കൊണ്ടുള്ള ആത്മാരാമനായിട്ട് ആ സുഖം ലഭിച്ചു കഴിഞ്ഞുകൊണ്ട് മറ്റു സുഖങ്ങളിലൊന്നും അധികം താല്പര്യം ഉണ്ടാവില്ല. ബ്രഹ്മയോഗം അല്ലെങ്കിൽ കൃഷ്ണാബോധം സിദ്ധിച്ചവർ പ്രേമഭരിതമായ കൃഷ്ണസേവനത്തിൽ മുഴുകുന്നത് കൊണ്ട് ഭൗതിക ഭോഗങ്ങളിൽ ആസ്വാദ്യത പൂർണ്ണമായി നഷ്ടപ്പെടുന്നു. ആസ്മരശക്തിക്ക് വഴങ്ങിയാണ് ഈ പ്രപഞ്ചം തന്നെ പ്രവർത്തിച്ചു പോരുന്നത്. അങ്ങനെ ലൈംഗിക സുഖമാണ് പ്രധാനം അവർക്ക്. ഈ ഒരു ഉദ്ദേശമില്ലാതെ ഭൗതികവാദികൾക്ക് പ്രവർത്തിക്കാൻ പോലും ആവില്ല. പക്ഷെ കൃഷ്ണാബോധം ഉദിച്ച ഒരാൾക്ക് താൻ ഉപേക്ഷിക്കുന്ന ലൈംഗിക സുഖം കൂടാതെ തന്നെ ഊർജ്ജസ്വലമായി പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കും. ആധ്യാത്മിക പരീക്ഷണമാണിത്. ഇനി ശ്ലോകം 22 അത് ബൈഹാർട്ട് ചെയ്യേണ്ട ശ്ലോകമായിരിക്കും. യഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയനതേഷു രമതേ ബുധ. എന്താ പ്രഭു അത് ബൈഹാർട്ട് ചെയ്യാനുള്ളതാണോ? ഉവ്വ് ഉണ്ട്. ഹരേ കൃഷ്ണ. യേഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയ നതേഷു രമതേ ബുധ. കൗന്ദേയ, ഹേ കൗന്ദേയ, ഭോഗ ഏത് ഭോഗങ്ങൾ സംസ്പർശജാഹി വിഷയജന്യങ്ങളാകുന്നുവോ തേ അവ ദുഃഖയോനയ ദുഃഖയോനികൾ, ദുഃഖ കാരണങ്ങൾ തന്നെ. ആദ്യന്തവന്ത തുടക്കവും അവസാനവും ഉള്ളവയാകുന്നു. എന്ത് സുഖം കിട്ടിയാലും അത് അല്പനേരത്തേക്കുള്ളതാകുന്നു. തേഷു അവയിൽ ബുധഹ ബുധൻ, ബുദ്ധിമാൻ, ന രമതേ രമിക്കുന്നില്ല, ആനന്ദിക്കുന്നില്ല. എന്താണ്? ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. യേഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയ നതേഷു രമതേ ബുധ. ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് എന്തുണ്ട്? ആദിയും അവസാനവും ഉണ്ട്.
ഭൗതിക സുഖങ്ങൾ ഒരിക്കലും ആത്യന്തികമല്ല, ആദ്യം അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. ഇവിടെ ഈ സ്ലൈഡിൽ കാണിച്ചിരിക്കുന്നത് തീയിൽ ധൈര്യത്ത് ചെന്ന് ഇത് ശലഭങ്ങൾ പോയി അതിൽ പെടുന്നു, ആകർഷണത്തിൽ വിട്ടുപോകുന്നു. അതേപോലെ ചൂണ്ടയിൽ വിട്ടിട്ട് മത്സ്യം അത് നാവിൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഇന്ദ്രിയങ്ങളുടെ ഓരോ വശത്തിന് അടിമപ്പെടുകയാണ്. അതേപോലെ ആനയെ വാരിക്കുഴിയിൽ സ്പർശന സുഖം കാണിച്ചുകൊണ്ട് പെണ്ണാനകളുമായിട്ട് മുട്ടി ഉരസിക്കൊണ്ടാണ് ആനയെ കെണിയിൽ പെടുത്തുന്നത്, സ്പർശന സുഖം. അതുപോലെ ഇവിടെ നല്ല പാട്ട് കേൾക്കുമ്പോൾ മാനുകൾ ഇങ്ങനെ ശബ്ദം കേട്ട് ഇങ്ങനെ നിന്നു പോകും. അപ്പൊ ആ ഫ്ലൂട്ടിന്റെ ഒച്ച കൊണ്ട് മാനുകളെ കെണിയിൽ പെടുത്താൻ സാധിക്കും. അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ കെണിയിൽ അകപ്പെടുന്നതിനെ കുറിച്ചുള്ള ഒരു സ്ലൈഡാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതാണ് ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖമുണ്ടാവുകയാണ് ചെയ്യണത്. എപ്പോഴും ആനയെ പിടിക്കാനായിട്ട് പിടിയാനകളെ കൂട്ടെ കൊണ്ടുപോയി ാണ് ആനകളെ പിടിക്കുക. ഹരേ കൃഷ്ണ. ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങൾ ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം കൊണ്ടാണ് ഉണ്ടാവുന്നത്. ശരീരം ക്ഷണികമാകയാൽ അവയും ക്ഷണികമാണ്. മുക്തനായ ഒരാൾക്ക് താൽക്കാലികമായ ഒന്നിലും താല്പര്യം തോന്നാറില്ല. അതീന്ദ്രിയ സുഖാനുഭൂതികൾ നന്നായി അറിയുന്ന ഒരു മുക്താത്മാവിന് എങ്ങനെ ഈ മിഥ്യാസുഖങ്ങൾ ആസ്വാദ്യങ്ങളാവും? പത്മപുരാണത്തിൽ പറയുന്നു, രമന്തേ യോഗിനോ ആനന്ദേ സത്യാനന്ദ ചിതാത്മനി ഇത് രാമപദേനാസൗ പരം ബ്രഹ്മാഭിധീയതേ. യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ എന്ന ആ പരമസത്യത്തിന് രാമൻ എന്നും പേർ പറയുന്നു. ശ്രീമദ് ഭാഗവത 5-ാമത്തെ നിവേദനം പ്രസ്താവിക്കുന്നു, നായം ദേഹോ ദേഹഭാജാം നിർലോകേ കഷ്ടാൻ കാമാനർഹതേ വിഡ്ഭുജാം യേ തപോ ദിവ്യം പുത്രഗായേന സത്വം ശുദ്ധ്യസ്മാത് ബ്രഹ്മസൗഖ്യം ധ്വനന്തം. ഈ മനുഷ്യജന്മത്തിൽ വിഷയസുഖങ്ങൾ നേടുവാനായി കഷ്ടപ്പെടുന്നതിൽ ഒരു യുക്തിയുമില്ല. മലഭോജികളായ പന്നികൾക്ക് പോലും ലഭ്യങ്ങളാണ് അസുഖങ്ങൾ. ഈ ജീവിതത്തിൽ നിങ്ങൾ തപസ് അനുഷ്ഠിക്കുകയാണ് വേണ്ടത്, എന്നാൽ സത്വശുദ്ധി ഉണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് അപരിമിതമായ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കാൻ കഴിയും. യഥാർത്ഥ യോഗികളാവട്ടെ വിജ്ഞരായ അതീന്ദ്രിയ ജ്ഞാനികളാവട്ടെ വിഷയസുഖങ്ങളിൽ ആസക്തരാവാറില്ല. അവ വീണ്ടും വീണ്ടും പ്രാപഞ്ചിക ജീവിതത്തിനിടയാക്കുന്നു. വീണ്ടും വീണ്ടും ഈ ബർത്ത് ഓഫ് സൈക്കിൾ ഓഫ് ഡെത്ത് അങ്ങനെ അതിൽ വന്നുകൊണ്ടേയിരിക്കും. ഒരാൾ എത്രയും കൂടുതൽ ഭൗതിക സുഖാസക്തനാണോ അത്രയും കൂടുതൽ ഭൗതിക ക്ലേശങ്ങൾക്ക് ഇരയായിത്തീരും. ശ്ലോകം 23. ശക്നോതി ഹൈവ ശക്നോതി ഹൈവ ഹ്യാസോടും പ്രാക് ശരീര വിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സയുക്ത സസുഖീ നര. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. നമുക്ക് മനുഷ്യ ശരീരം ലഭിച്ചത് മഹാപുണ്യം. അപ്പൊ അത് കഴിഞ്ഞ് അടുത്ത ജന്മത്തിലേക്ക് ഒരു നല്ലൊരു ജന്മം ലഭിക്കാൻ വേണ്ടിയായിരിക്കണം നമ്മൾ ഈ ശരീരം ഉപയോഗിക്കേണ്ടത്. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. അതായത് കൃഷ്ണാബോധമുള്ള ആളുകൾക്ക് കാമക്രോധങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കും. ജപിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സ് ശുദ്ധമാക്കാൻ സാധിക്കും. ഭഗവാനുമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. അപ്പോൾ ആത്മസാക്ഷാത്കാരത്തിന്റെ വഴിയിൽ ശരിക്കും മുന്നേറണമെങ്കിൽ ഒരാൾ ഭൗതികേന്ദ്രിയങ്ങളുടെ പ്രാബല്യത്തെ നിയന്ത്രിച്ചേ തീരൂ. വാക്ക്, മനസ്സ്, ഉദരം, ജനനേന്ദ്രിയം, രസന, ക്രോധം ഇവയ്ക്കെല്ലാം ഉണ്ട് ഗണ്യമായ ശക്തി. ഉപദേശാമൃതത്തിൽ പറയണ പോലെ ഇതെല്ലാം നിയന്ത്രിച്ച ആൾക്ക് മാത്രമേ ഒരു ജ്ഞാനിയാകാൻ സാധിക്കുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ ഗുരുവാകാൻ സാധിക്കുള്ളൂ.
വ്യത്യസ്തങ്ങളായ ഈ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചവൻ ഗോസ്വാമി എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഗോദാസൻ, അല്ലെ? ഈ ഗോസ്വാമികൾ ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് വഴങ്ങാതെ സുനിയന്ത്രിതമായ ജീവിതം നയിക്കുന്നവരാണ്. ഭൗതികങ്ങളായ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാതെ വരുമ്പോൾ കോപാവേശം ഉളവാകും. അങ്ങനെ മനസ്സും കണ്ണുകളും നെഞ്ചും ഒക്കെ വ്യാകുലമായി തീരുകയും ചെയ്യുന്നു. അതിനാൽ ശരീരത്യാഗത്തിന് മുമ്പ് തന്നെ അവയെ നിയന്ത്രിക്കാൻ നമ്മൾ പരിശീലിക്കണം. ആത്മസാക്ഷാത്കാരം, ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാൻ കഴിയുമെങ്കിൽ ആത്മസാക്ഷാത്കാരമായി നിരന്തരമായ പരിശ്രമം കൊണ്ട് കാമക്രോധങ്ങളെ നിയന്ത്രിക്കേണ്ടത് അതീന്ദ്രിയവാദികളുടെ കടമയാണ്. അതീന്ദ്രിയവാദികളായി അതേസമയം ചിലർക്ക് അതിന് സാധിക്കില്ല, അല്ലെ? ദുർവാസാവ് പെട്ടെന്ന് കോപം വരും. അദ്ദേഹം എന്ത് വലിയ ഭക്തനും ഋഷിയും ഒക്കെയാണ്, പക്ഷെ കോപം നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് കുറച്ച് പാടാണ്. 24 യോ അന്തസുഖോ അന്തരാമസ്തദാന്തർജ്യോതിരേവയ സയോഗേ ബ്രഹ്മനിർവാണം ബ്രഹ്മബോധോ അധിഗച്ഛതി. ഊർജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം ഭൂകിയായാൽ മരണാനന്തരം പരമപദം പ്രാപിക്കും. ആരാണ് യോഗി? ഊർജസ്വലനായിരിക്കും, ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നു, സുഖത്തിലും ദുഃഖത്തിലും അമിതമായി ആഹ്ലാദിക്കുന്നില്ല, ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനായ ഒരാളാണ് അന്തർമുഖൻ. ഇപ്പൊ പെക്രോന്നും പറഞ്ഞ തവളകളെ പോലെ കിടന്ന് ബഹളം വയ്ക്കില്ല. എല്ലാത്തിനും ഒരു സ്ഥിതപ്രജ്ഞത ഉണ്ടാകും. അങ്ങനെ ബ്രഹ്മനിർവാണം പൂകിയ അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കും. അന്തർമുഖനായ തികഞ്ഞ യോഗി. തന്നിൽ നിന്നുള്ള ആനന്ദം അനുഭവിക്കാനാവില്ലെങ്കിൽ ഉപരിപ്ലവമായി മാത്രം സന്തോഷം പ്രദാനം ചെയ്യുന്ന ബാഹ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് എങ്ങനെ പിന്തിരിയാൻ കഴിയും? തന്നിൽ തന്നെ ഉള്ളതിൽ സന്തോഷം കാണണം. പ്രായോഗികമായി യഥാർത്ഥമായ ആനന്ദം അനുഭവപ്പെടുന്നുണ്ട്. അയാൾക്ക് എവിടെയെങ്കിലും മൗനമായിരുന്ന് തന്നിൽ തന്നെ ജീവൻ പ്രവർത്തനങ്ങൾ ആസ്വദിക്കാൻ കഴിയും. അങ്ങനെ മുക്തനായ ഒരാൾ ബാഹ്യവും ഭൗതികവുമായ സുഖം ഗ്രഹിക്കുകയില്ല. ഇതത്രേ ബ്രഹ്മഭൂതാവസ്ഥ. എന്താണ് ബ്രഹ്മഭൂതാവസ്ഥ? തന്നിൽ തന്നെ ജീവിത പ്രവർത്തനങ്ങൾ ആസ്വദിക്കാൻ കഴിയും. അങ്ങനെ മുക്തനായ ഒരാൾ ബാഹ്യവും ഭൗതികവുമായ സുഖം ഗ്രഹിക്കുകയില്ല. ഇതത്തെ ബ്രഹ്മബോധാവസ്ഥ. ഈ നിലയിലെത്തിയ യോഗി സ്വധാമം എന്ന് പറയുന്നത് നമ്മൾ വന്നതെല്ലാം ഭഗവാന്റെ ധാമത്തിൽ നിന്ന് എത്തിയവരാണ്. അതാണ് സ്വധാമം ആയ ഭഗവത് ധാമം പ്രാപിക്കുമെന്ന് ഉറപ്പാണ്. ഹരേ കൃഷ്ണ. ലഭന്തെ ബ്രഹ്മനിർവാണം ഋഷയേർഷീണ കൽമഷ ഛിന്നദ്വൈതായതാത്മാന സർവബോധഹിതേരത. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപിപ്പിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. ഇവിടെ പറഞ്ഞതിൻ്റെ തന്നെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള ഒരു ശ്ലോകമാണ് അത്. എന്തായിരിക്കണം? ദ്വന്ദ്ങ്ങൾക്ക് അതീതരായിരിക്കണം, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരായിരിക്കണം, അന്തർമുഖനായ യോഗി സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കണം. ഒരു ആത്മീയ ഗുരുവിനെ പോലെ സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ, അങ്ങനെയുള്ളവര് ബ്രഹ്മനിർവാണം പോകുന്നു. എന്താണ്? തികഞ്ഞ കൃഷ്ണാബോധമുള്ളവർക്ക് സർവ്വജീവജാലങ്ങളുടെയും ക്ഷേമം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കൂ. കൃഷ്ണനാണ് എല്ലാറ്റിൻ്റെയും ഉറവിടം എന്നറിയുന്ന ഒരാൾ ആ ബോധത്തോടെ പ്രവർത്തിക്കുമ്പോൾ അത് ലോകക്ഷേമത്തിനായിത്തീരും. പരമാസ്വാദകനും
പരമാധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണെന്ന സത്യം, നമുക്ക് എന്ത് വന്നാലും ഭഗവാൻ ഉണ്ട് കൂടെ എന്നുള്ളൊരു സത്യം, അത് വിസ്മരിക്കുമ്പോൾ നമുക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഈ ബോധം വീണ്ടും മനുഷ്യരിൽ ഈ ബോധം വീണ്ടും ഉണർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമായിരിക്കും സർവോത്തമമായ ജനസേവനം. പരമമുക്തി നേടാതെ ഒരാൾക്ക് ഉത്തമമായ ജനക്ഷേമ പ്രവർത്തനം ചെയ്യാനാവില്ല. കൃഷ്ണാവബോധമുള്ളവർക്ക് കൃഷ്ണന്റെ പരമാധികാരത്തെ പറ്റി സംശയമില്ല. കാരണം അവർ തികച്ചും പാപമുക്തരാണെന്നത് തന്നെ ദിവ്യ പ്രേമാവസ്ഥയാണിത്. അവര് വല്ല അമ്പലങ്ങളോ അതൊക്കെ നിർമ്മിക്കാൻ വേണ്ടി അവര് പണത്തെ ഉപയോഗിക്കാം, മറ്റുള്ളവരിൽ നിന്നൊക്കെ ഇത് ചെയ്യാം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവര് ആത്മാനന്ദം അനുഭവിക്കുന്നു. മനുഷ്യവർഗത്തിന്റെ ശരീരക്ഷേമത്തെ മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുന്നവർക്ക് വാസ്തവത്തിൽ ആരെയും സഹായിക്കാൻ ഒക്കില്ല. എന്ത് കിട്ടിയാലും നമ്മളുടെ പ്രവർത്തനത്തിന് വേണ്ടി നേടും. ജീവിതത്തിന് വേണ്ടിയുള്ള കഠിന പ്രയത്നത്തെ നേരിടുന്ന ക്ലേശങ്ങൾക്ക് കാരണം ഭഗവാനുമായി മനുഷ്യനുള്ള ബന്ധത്തെ മറക്കുന്നതാണ്. കൃഷ്ണനുമായുള്ള ബന്ധത്തെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയവർ ഭൗതിക ശരീരത്തിൽ തന്നെ ഒരിക്കലും മുക്താത്മാവാണ്. ഹരേ കൃഷ്ണ. നമ്മൾക്ക് ഇവിടെ നിർത്താം. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. ഇന്ന്